സന്നിധാനത്തിലോ നീതിമന്തുലൈ ഉన్నారు. കർത്താവിന്റെ സകല കൽപ്പനകളും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. ప్రభు యొక్క సన్నిధానములో మరి ఏ తప్పిదము కూడా వారు చేయలేదు, నీతిమంతులుగానే వాళ్ళు ఉన్నారని తెలియబడుచున్నది. അവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരാണ്, കുറ്റമില്ലാത്തവരായിരുന്നു. అప్పుడు గమనించండి, వాళ్ళు దేవుని సన్నిధానములో మొట్టమొదటిగా నీతిమంతులై ఉన్నారు, కానీ వారిలో ఏ తప్పిదము కూడా కనిపించడం లేదు. അവരുടെ ജീവിതത്തിന്റെ അകത്തൊരു കുറവെന്നുള്ളത് ഒരു തലമുറ ഇല്ലാത്തൊരു വിഷയത്തെ കുറിച്ചായിരുന്നു. వాళ్ళు నీతిమంతులై ఉన్నప్పటికీ, ఏ తప్పిదము లేకపోయినప్పటికీ వాళ్ళ జీవితంలో ఒక సంతతి లేక వాళ్ళు బాధపడుచు ఉన్నారండి. ദൈവസന്നിധിയിൽ ഇവൻ പ്രാർത്ഥിക്കുവാൻ ആലയത്തിന്റെ അകത്ത് കയറിയപ്പോൾ ദൂതൻ ഇവനെ വന്ന് സന്ദർശിക്കുകയാണ്. దేవుని ఆలయంలోనికి వ్యక్తి ప్రార్థన చేయడానికి కొరకు వచ్చినప్పుడు దేవుని దూత ఈ జకరియా దగ్గరికి వచ్చినదండి. ഒരു ദൈവത്തിന്റെ ദൂതൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. దేవుని యొక్క దూత మాట్లాడుచు ఉన్నదండి. ഇത്രനാൾ നിന്റെ ജീവിതത്തിന്റെ അകത്ത് വന്ന കുറവുകളെ ഞാൻ